വെൽക്കം ബാക്ക് ടു cheerswithash യൂട്യൂബ് ചാനൽ. അപ്പം എല്ലാവരും എപ്പോഴും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യം, ചേച്ചി ഡേ ഇൻ മൈ ലൈഫ് ഡേ ഇൻ മൈ ലൈഫ് കണ്ടുപിടിക്കുക എത്ര രസം. അതെ, പക്ഷെ ഞാൻ തന്നെ ആലോചിക്കാറുണ്ട് എൻ്റെ ഡേ ഇൻ മൈ ലൈഫ് കാണാനൊന്നും ഇത്ര രസം എന്നൊക്കെ. എന്താണെങ്കിലും ഇന്ന് എൻ്റെ ഓഫാണ്, അപ്പം ഞാൻ ഓർത്തു ഇന്നൊരു ഡേ ഇൻ മൈ ലൈഫ് ചെയ്യാമെന്ന്. പ്രത്യേകിച്ച് പ്ലാനിങ്സോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോഴത്തെ പതിവ് പോലെ തന്നെ നമുക്ക് ഓൺലൈൻ ക്ലാസ്സസും കാര്യങ്ങളൊക്കെയാണ് ഫസ്റ്റ് തന്നെ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ. അപ്പം അതിന് മുന്നേ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുക, സ്വാഭാവികം. ഇപ്പം എഴുന്നേറ്റേ ഉള്ളൂ, സ്കിൻ പ്രിപ്പറേഷൻസ് ഒക്കെ കഴിഞ്ഞു. ഇപ്പം സമയം മോർണിംഗ് 11 മണിയാണ് ഇവിടെ ആകാൻ പോയിരിക്കുന്നത് കേട്ടോ. 11 മണിയായിട്ടുണ്ട്. നമുക്കൊരു 12:30 ആകുമ്പോഴാണ് ആദ്യത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ ഇവിടുത്തെ. ഇന്നലെ കൊച്ചിയിൽ നിന്നൊക്കെ വന്നിട്ട് നല്ല ഉറക്കമായിരുന്നു. പകൽ ഫുൾ കിടന്ന് നല്ല ഡീപ്പ് സ്ലീപ്പിലേക്ക് പോയി. അത് കഴിഞ്ഞ് നൈറ്റ് പന്തം കത്തിച്ചാണ് ഞാനിങ്ങനെ കണ്ണൊക്കെ തുറന്നിരുന്നു. കാരണം ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ലല്ലോ ഫ്ലൈറ്റിൽ. അപ്പോൾ ആ റൊട്ടീനിലേക്ക് മാറി. ഇനിയിപ്പോൾ നാളെ എനിക്ക് വീണ്ടും നൈറ്റ് ഫ്ലൈറ്റ് ആട്ടോ. അപ്പോൾ ഇന്ന് ഞാനിനി പകലാണ് ശരിക്കും എനിക്ക് ഉറങ്ങേണ്ടത്. പക്ഷെ ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് ഉള്ള കാരണം കൊണ്ട് ഇനിയിപ്പോൾ അത് നടക്കില്ല. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങൾ കേട്ടോ. വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, നോക്കട്ടെ. എനിക്ക് ടൈം കിട്ടുകയാണെങ്കിൽ നമുക്ക് ആ കാര്യങ്ങളിലേക്ക് കിടക്കാം. താഴെ ഇങ്ങനെ ബാഡ്മിൻ്റൺ കളിക്കാനൊക്കെ ടാഗ് എന്നും പോവേ. അപ്പം എനിക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും പക്ഷേ പറ്റാറില്ല. ആ സമയത്ത് ക്ലാസ് ഉണ്ടാവും അല്ലെങ്കിൽ ഫ്ലൈറ്റ് ഉണ്ടാവും. ഇവിടെ ഗ്രൗണ്ടിലൊക്കെ പോയി അവൾ എപ്പോഴും എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോൾ ബാഡ്മിൻ്റനൊക്കെ കളിക്കും. ഞാൻ മാത്രം പാവം ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാണ്ട് ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ. എന്താണെങ്കിലും കിച്ചൺ കയറിയിട്ടുണ്ട്. കിച്ചണിൽ കയറിയിട്ട് ഇനി ചായ. ഭയങ്കര ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമല്ല. സാൻഡ്വിച്ചാണോ ബ്രെഡ് ടോസ്റ്റ് ആണോ എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഐഡിയ ഇല്ല. എന്തോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. 2 ബ്രെഡ് ബട്ടർ വെച്ചിട്ട് ടോസ്റ്റ് ചെയ്തിട്ട് എഗ്ഗ് വെച്ചിട്ട് കഴിക്കണം, വേറെ ഒന്നുമില്ല. പിന്നെ ചായയും. ഇപ്പോൾ ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ടോക്ക് വിത്ത് ആഷിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ വാട്സപ്പ് മെസ്സേജസും ആ ഒരു പേജൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത് വേറൊരാളാണ്. അപ്പം ആള് ഇപ്പം എന്നെ വിളിച്ചിട്ട് പറയണമായിരുന്നു ഒരുപാട് കോൾസ് ആൾക്ക് ഒരു ദിവസം വരുന്നുണ്ട്. അപ്പം ഇവിടെ നിന്ന് കുവൈറ്റിൽ നിന്ന് പോലും ലോക്കൽ കോൾസ് വിളിച്ചിട്ട് അതും ചേട്ടന്മാരാണെന്നാണ് പറഞ്ഞത്. അപ്പം എനിക്ക് ഇത്രയും പറയാനുള്ളൂ. ഈ ഒരു കാര്യം ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കരിയർ ഗൈഡൻസ് ആവശ്യമുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ജോബോ പ്രൊഫഷനോ ആയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് അല്ലെങ്കിൽ അവർക്ക് അതൊരു ഗൈഡൻസ് വേണം, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഫഷണൽ അക്കൗണ്ടും നമ്പറുമാണ്. അപ്പോൾ അതിലേക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു വാട്സപ്പ് മെസ്സേജ് മാത്രമേ അയക്കുക. അല്ലാതെ വേറെ എന്തെങ്കിലും ഉദ്ദേശത്തോടെ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണയുടെ പേരിലോ നിങ്ങൾ കോൾ ചെയ്യുന്നതാണെങ്കിൽ പ്ലീസ് ദയവ് ചെയ്ത് അത് അവോയ്ഡ് ചെയ്യുക. കാരണം ആ കുട്ടിക്ക് അവിടെ രാത്രിയെന്നില്ല പകലെന്നില്ല ഉറങ്ങാൻ പറ്റുന്നില്ല, നൈറ്റ് പോലും കോൾ വരുന്നുണ്ട്. അപ്പോൾ ഫോൺ സൈലൻ്റ് ആക്കി ഇട്ടിട്ടാണ് കിടക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാനായിട്ട് ജെന്യുവൻ ആയിട്ടുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക. വേറെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നത്. അതുപോലെ ചില കുട്ടികളും അതുപോലെ വേറെ ആൾക്കാർക്ക് തന്നെ മെസ്സേജ് അയക്കുന്നത് എന്നോട് സംസാരിക്കണം, എൻ്റെ വാട്സപ്പ് നമ്പർ, എൻ്റെ പേഴ്സണൽ നമ്പർ വേണം, എൻ്റെ ഫോട്ടോ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നമ്പേഴ്സ് അതിനകത്ത് വരുന്നുണ്ട്, മെസ്സേജസ് വരുന്നുണ്ട്. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുക. നമ്മൾ കുറേ എന്താ പറയുക, റെസ്പെക്റ്റ് കൊടുക്കേണ്ട കാര്യങ്ങൾക്ക് റെസ്പെക്റ്റ് കൊടുക്കുക. അല്ലാതെയുള്ള തമാശകൾ കാര്യങ്ങൾ അത് വേറെ. ഇതിപ്പം ഞാനൊരു പ്രൊഫഷനായിട്ട് സ്റ്റാർട്ട് ചെയ്തേക്കുന്ന ഒരു കാര്യമാണ്. അതൊരുപാട് കുട്ടികൾക്ക് ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അതാരും നിങ്ങൾ മറക്കണം. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഈ ഡേ ഇൻ മൈ ലൈഫിൽ പറയുന്നതേ ഉള്ളൂ. കാരണം അത്രയും സഹിക്കാൻ വരുന്ന ഡെയിലി എന്നോട് അവൾ പറയുന്നുണ്ടെങ്കിലും ആ കുട്ടിയുടെ അടുത്ത് ഞാൻ ഓക്കെ നീ അത് സൈലൻറ്റ് ചെയ്തിടും അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നമ്പറിൽ നിന്ന് കോൾ ചെയ്തോ ബ്ലോക്ക് ചെയ്തിടും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഭാഗത്തുനിന്ന് ഇഗ്നോർ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ഞാൻ ഇഗ്നോർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊട്ടും സഹിക്കാവുന്നതിലപ്പുറമായിരിക്കുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം ചായ കുടി കാര്യങ്ങളിലേക്ക് ഇനി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഞാൻ ക്ലാസ്സിലേക്ക് കിടക്കാൻ പോവുകയാണ്. ഞാൻ പുതിയൊരു വർക്ക് സ്റ്റേഷൻ ഞാൻ സെറ്റ് ചെയ്തു കേട്ടോ. ഇത് മാത്രം ചിലപ്പോൾ നിങ്ങൾ എപ്പോഴായിരിക്കും കാണുന്നുണ്ടാവാം. മുമ്പ് ഇത്രയും പോർഷൻസ് ഇവിടെ ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഈ ബെഡിൽ തന്നെയായിരുന്നു ക്ലാസ്സൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. സോ ഇറ്റ് വാസ് സോ ഡിഫിക്കൽട്ട് ഫോർ മീ. ഇപ്പം എന്തായാലും ആ ഒരു കാര്യത്തിലൊരു സമാധാനമായി. അങ്ങനെ ഇതാ എൻ്റെ അടുത്ത ക്ലാസ് തുടങ്ങാറായി. ഇന്നത്തെ ആദ്യത്തെ ക്ലാസ് കേട്ടോ. സോ കുറേ പേരോട് ചോദിക്കാറുണ്ട് ചേച്ചി എന്താ വീഡിയോ ഓൺ ആക്കാത്തതെന്ന്. കാരണം ഞാൻ ഇങ്ങനെ നൈറ്റ് ഡ്രസ്സിലൊക്കെ ഇരുന്നിട്ടാണല്ലോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ വീഡിയോ ഒന്നും ഓൺ ചെയ്യാറില്ല. പക്ഷേ നല്ല കമ്പനിയൊക്കെ ആവുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. കുറേ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഇൻട്രാക്ട് ചെയ്യുന്ന കുറച്ച് പേരൊക്കെ ഉണ്ട്.
അപ്പം ഞാനൊന്ന് വീഡിയോ ഒന്ന് ഓണാക്കാറുണ്ട്. അതല്ലാതെ ഞാൻ നിങ്ങളുടെ ഡൗട്ട്സാണ് കൂടുതലും ക്ലിയർ ചെയ്ത് തരാം. നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും എൻ്റെ അടുത്ത് ചോദിക്കുന്ന, ഈവൻ ഒരു കുഞ്ഞു പാടാണെങ്കിൽ അവരെന്നെ കാണിച്ചു തരും കേട്ടോ, ഇങ്ങനെയുണ്ട്, ഇത് പ്രശ്നമുണ്ടോ, ഇങ്ങനെ പോയ ഹെയർ സ്റ്റൈൽ എങ്ങനെ ചെയ്യണം. ഓരോരുത്തർക്ക് എനിക്ക് അവരവരുടെ അവർ യൂസ് ചെയ്യുന്ന മേക്കപ്പ് പ്രോഡക്ട്സ് വരെ കാണിച്ചു തരും, ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഇത് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു പേഷ്യൻസിൽ ഇരുന്നിട്ടാണ് ഞാൻ എല്ലാം കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസം തന്നെ 5ഉം 6ഉം ക്ലാസ് ഉള്ളതുകൊണ്ട് തന്നെ എന്താ പറയുക, അത്രയും ടൈം നമുക്ക് എടുക്കുന്നതുകൊണ്ട് എനിക്കിങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ റെഡി ആയിട്ട് ഇരിക്കാൻ പറ്റില്ലല്ലോ. അതാണ് കാര്യം വീഡിയോ ഓണാക്കാത്തത്. പിന്നെ ഒരുപാട് ഇങ്ങനെ കമ്പനിയൊക്കെ ആവുമ്പം മാത്രം ഇങ്ങനെ ഒരുപാട് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നവർക്ക് മാത്രം ഞാൻ ഇങ്ങനെ വീഡിയോ ഓൺ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് കരിയർ ഗൈഡൻസ് വേണം, ക്യാബിൻ ക്രൂ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ക്വയറീസും ഞാൻ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജും ടോക്ക് വിത്ത് ആഷ് എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാം പേജ് ഇത്രയും നാളുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതും വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് ഒരു ഇൻ്റർവ്യൂ ക്രാക്ക് ചെയ്യേണ്ടതെന്നും എന്തൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നും ടിപ്സും കാര്യങ്ങളും ഫോളോ അപ്പ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് ഞാൻ അതിനകത്ത് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പം ഞാൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യട്ടെ. 5 മിനിറ്റ് കഴിഞ്ഞാൽ ആ കുട്ടി ജോയിൻ ചെയ്യും. ബൈ. വീണ്ടും അങ്ങനെ ഈവനിങ് ആയിരിക്കുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകളെല്ലാം ഇന്നത്തെ തീർന്നു. ആൻഡ് ഇപ്പോൾ ടൈം നൈറ്റ് 7:30 ആയിട്ടുണ്ട്. ഇനി ഞാൻ പുറത്ത് പോകണം, എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യാമെന്ന് രാവിലെ പറഞ്ഞല്ലോ, അതൊക്കെ ഡ്രോപ്പ് ചെയ്യേണ്ടി വരും, ടൈമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ഒക്കെയാണ് കേട്ടോ. ഞാൻ നാട്ടിൽ പോകുന്നുണ്ട്. അപ്പം വീട്ടിലേക്ക് ഇങ്ങനെ കുറച്ച് സാധനം, അതൊക്കെ ഞാൻ സർപ്രൈസായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഷോപ്പ് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അതിനുള്ള ടൈം എന്തായാലും പോണേക്ക് മുമ്പ് ഇനിയിപ്പം 2-3 ഡേയ്സ് കഴിയുമ്പം ഒരു ഓഫും കൂടി ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ടിരിക്കുന്നുണ്ട്. ഇന്ന് എന്തായാലും ഇനി നടക്കത്തില്ല. ഇപ്പം തന്നെ ഞാൻ ചായ കുടിക്കാം. കാരണം ഇന്ന് എനിക്ക് ലേറ്റായിട്ട് വേണം ഉറങ്ങാനായിട്ട്. കാരണം നാളെ എനിക്ക് നൈറ്റ് ഫ്ലൈറ്റാണ്. അപ്പോൾ ഇന്ന് ലേറ്റായിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ നാളെ ലേറ്റായിട്ട് എഴുന്നേറ്റാൽ നൈറ്റ് ഫ്ലൈറ്റിന് പോകുമ്പോൾ ആ ഒരു ക്ഷീണം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇപ്പം നേരത്തെ ഒരു 9 മണി 10 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ എന്താ പറ്റുകയെന്ന് വെച്ചാൽ പിന്നെ രാവിലെ നേരത്തെ എഴുന്നേക്കും. പിന്നെ പകൽ ഫുള്ള് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. എന്നിട്ട് രാത്രി പോയി ഫ്ലൈറ്റിലിരുന്ന് ഉറക്കം തന്നു. സോ ബെറ്റർ ഇപ്പോൾ ചായ കുടിച്ച് ഒരു സിനിമയൊക്കെ കണ്ട് ടൈം ഇങ്ങനെ തള്ളി തള്ളി നീക്കി ഒരു രാത്രി 2 മണി 3 മണി നമുക്ക് ഉറങ്ങാൻ കിടന്ന ഉച്ചയാകുമ്പോൾ എഴുന്നേറ്റാൽ മതി. അപ്പോൾ നൈറ്റ് ഫ്ലൈറ്റ് സുഖമായിട്ട് ചെയ്തിട്ട് വരാം. ഓക്കെ, എൻ്റെ ദൈവമേ ഒന്നും പറയണ്ട. അങ്ങനെ ഇന്ന് റെസ്റ്റൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ എനിക്കൊരു കോള് വന്നു. ഐശ്വര്യ, കൈറോ ഫ്ലൈറ്റിന് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ നൈറ്റ്? ഞാനങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലോണം സുഖമായിട്ട് ഉറങ്ങാമെന്ന് വിചാരിച്ചു ഞാനാണ്. എനിവേസ് ഞാനിപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി പോകാനുള്ള കാര്യങ്ങൾ നോക്കണം. കാരണം ഡേ എങ്ങനെയാണ് പോയെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അധികം റെസ്റ്റൊന്നും ചെയ്തിട്ടില്ല. സോ ലെറ്റ്സ് എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയാൻ പാടില്ല. നോക്കട്ടെ. നിൽക്കുന്ന രാവിലെയൊക്കെ ക്ലാസ്സും അതും ഇതെല്ലാം കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് ചെയ്ത് ഇപ്പോൾ അതാ ഫ്ലൈറ്റിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അതിനിടയിൽ ഞാനൊരു ബിരിയാണിയൊക്കെ അടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുക. റെഡി ആയി കഴിഞ്ഞിട്ടാണ്. റെഡി ആയി കഴിഞ്ഞു. ഓ മൈ ഗോഡ്. എല്ലാം വളരെ തിരക്ക് പിടിച്ചിരുന്നു. നമുക്ക് ശരിക്കും പറഞ്ഞ ഓഫിന് പുൾ ഔട്ട് ചെയ്യണ ഇതില്ല. എന്തെങ്കിലും ഷോർട്ടേജ് ഒക്കെ വരുമ്പോഴാണ് അങ്ങനെ പുൾ ഔട്ട് ചെയ്യാം. സോ അങ്ങനെ നമ്മൾ റെഡിയായി പോണത് തന്നെ വലിയ കാര്യം. അങ്ങനെ റിക്വസ്റ്റ് ചെയ്താലും ചിലരൊന്നും അങ്ങനെ പോവില്ല. എന്തായാലും ഇപ്പോൾ എനിക്ക് വേറെ പണിയൊന്നുമില്ല. സോ ഞാൻ ഓർത്ത് പോകാമെന്ന്. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. കാരണം ഇനി കൂടുതലൊന്നും ഷെയർ ചെയ്യാനായിട്ടില്ല. ഇന്നത്തെ പ്ലാനിങ് എല്ലാം വിചാരിച്ച പോലെ ഒന്നുമല്ല നടന്നത്. എന്തായാലും ഇനിയിപ്പോൾ ക്യാബ് വരാറായി, പോവണം. വേറെ ഒന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനലായിരിക്കും സബ്സ്ക്രൈബ് ആയിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ ഒരു സർപ്രൈസ് ഉണ്ടെന്ന്. അതെന്താണെന്ന് വരും ദിവസങ്ങളിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. ബൈ.